ഹലോ ഹായ്, വെൽക്കം ടു മൈ ചാനൽ മൊബൈൽ IC.in. ഇന്ന് ബോക്സ് ഓപ്പണിംഗ് ചെയ്യുന്ന മെക്കാനിക്കിൻ്റെ 900M-T-C6 എന്ന് പറയുന്ന മൈക്രോ സോൾഡറിങ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ചെറിയൊരു ടൂള് എന്ന് വെച്ചാൽ സോൾഡറിങ് നമ്മുടെ ഡിസ്പ്ലേൻ്റെ കണക്ടർ, ഓൺ ഓഫ് ബട്ടൻ്റെ കണക്ടർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വളരെ പെട്ടെന്നായിട്ട് ബ്ലോവർ ഉപയോഗിക്കാതെ ഉരുകി പോവാതെ തന്നെ റിമൂവ് ചെയ്യാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ബോക്സ് ഓപ്പണിംഗ് ആണ്. ഫസ്റ്റ് എടുക്കുന്ന ടൂള് അതിൻ്റെ ഒരു സ്ക്രൂ വയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു എൽ ഷേപ്പുള്ള സാധനമാണ്. പിന്നെ മെയിനായിട്ടുള്ള മിനി ആയിട്ടുള്ള ടൂളാണ് ഇപ്പം കയ്യിലുള്ളത്. റിമൂവ് ചെയ്യുന്നത് വലിയ അയണിന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇടുന്ന ഒരു കണക്ടർ മാതിരിയുള്ള ഒരു ബിറ്റാണ്. അതോടെ ഊരി വെച്ച് ഇപ്പോൾ അതിലേക്കാണ്. പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിറ്റ്, അതും ഊരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതും അത്ര വളരെ ചെറുതാണ്. അതും ഊരി വെച്ച് അതിൻ്റെ ശേഷം നമ്മൾ T12D T12X എന്നൊക്കെ പറയുന്ന അയണിൻ്റെ ബിറ്റാണ്. ആ അയണായിട്ട് വരുന്നത്, ആ ബിറ്റിൻ്റെ മുകളിലാണിത് ഇടുന്നത്. പിന്നെ അതിൻ്റെ ശേഷം ഇത്ര ചെറിയ സാധനമാണെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു ആ സ്ക്രൂ ഇടാൻ വേണ്ടിയിട്ട് അതിന്. അങ്ങനെ പിന്നെ അത് സ്ക്രൂ ഇട്ടു. പിന്നെ ബോർഡിലുള്ള IC-കളും ഊരാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ബോർഡ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഊരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട്. പിന്നെ ഞാനിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് ഷോപ്പിൽ യൂസ് ചെയ്യാതെ വന്നുകൊണ്ടിരിക്കുന്ന പഴയ ഡിസ്പ്ലേ കണക്ടറും ഓൺ ഓഫ് ബട്ടൻ്റെ കണക്ടറൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അയണും ബെറ്റർ കേട്ടോ. ഒരു 3-4 സെക്കൻഡിനെ കൊണ്ട് തന്നെ ഏകദേശം ഒരു 450 ടെമ്പറേച്ചറിലെത്തും. കുറച്ച് മുന്നുള്ള മോഡലാണ്. ഇപ്പോൾ ഈ അയൺ അങ്ങനെ കാണുന്നില്ല ആരെ കയ്യിലും. ഇപ്പോൾ കുറച്ചുകൂടി ബെറ്ററായി. പിന്നെ ആ ലിക്വിഡ് റോഷൻ ഫ്ലെക്സിൻ്റെ മാതിരിയുള്ള ലിക്വിഡാണ്. പെട്ടെന്ന് കണക്ടർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കണക്ടർ റീഫിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ആ ലിക്വിഡ് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ആവുകയും ചെയ്യാതെ തന്നെ ഫിക്സ് ചെയ്യാനും പറ്റും. ചെറിയൊരു 100 രൂപേൻ്റെ ഉള്ളിലേ വരുന്നേ ഉള്ളൂ. അതിനെ കണക്ടറിൻ്റെ മുകളിൽ അപ്പോൾ ലിക്വിഡ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിലുള്ള അത് തേച്ചു. അതങ്ങനെ ആ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഓൺ ഓഫ് ബട്ടൻ്റെ കണക്ടർ മിനി സോൾഡറിങ് സ്റ്റേഷൻ്റെ മുകളിൽ വെച്ചതിൻ്റെ ശേഷം ഒരു 3-4 സെക്കൻഡ് സമയം കൊണ്ട് തന്നെ അത് റിമൂവ് ആയി കിട്ടി. ഇത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ആ കണക്ടർ ഉരുകാതെ തന്നെ നല്ല പെട്ടെന്ന് റിമൂവ് ആയി വരുന്നുണ്ട് കേട്ടോ. മറ്റേത് സാധാരണ നമ്മൾ ബ്ലോവർ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ഇത് കണക്ടർ എടുക്കുന്ന സമയത്ത് ഉരുകി പോകാൻ സാധ്യത കൂടുതലാണല്ലോ. പക്ഷേ ബെറ്ററായിട്ട് തന്നെ പെട്ടെന്ന് വൃത്തിയായിട്ട് തന്നെ ഉരുകി കിട്ടിയിട്ടുണ്ട് ആ കണക്ടർ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 1-2 ഡിസ്പ്ലേയും കൂടി ഉണ്ടായിരുന്നു. പഴയ ഡിസ്പ്ലേ, വർക്ക് ചെയ്യാത്ത ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുവന്നതാണ്. ഏതോ J7 Max ഇട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ കണക്ടറിൻ്റെ മുകളിലും ആ ലിക്വിഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലിക്വിഡ് തേച്ചതിൻ്റെ ശേഷം ആ ലിക്വിഡ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതും അതിൻ്റെ മുകളിൽ വെച്ച് ഒരു ഏകദേശം ഒരു 3-4 സെക്കൻഡ് സമയം കൊണ്ട് തന്നെ അത് ഊരി കിട്ടി. 2 ടൂസർ വേണമായിരുന്നു ചെയ്യണമെന്നുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാൻ. അതിനെ കൊണ്ടാണ് പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തത്. പിന്നെ അതിലൊരു അബദ്ധം പറ്റുകയും ചെയ്ത്. ആ കണക്ടറിൻ്റെ ബേക്കിൽ ഡബിൾ സൈഡ് ബ്ലാക്ക് സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അത് റിമൂവ് ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ അതൊന്നായിട്ട് അത് വൃത്തികേടായിപ്പോയി. അല്ലെങ്കിൽ അത് അത്ര നീറ്റായിട്ട് തന്നെ കിട്ടേണ്ടതായിരുന്നു. പക്ഷെ കണക്ടർ ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ഡബിൾ സൈഡ് സ്റ്റിക്കർ അതിൻ്റെ മുകളിൽ പറ്റിപ്പോയി.
പക്ഷെ അത് ബ്ലേഡ് എടുത്ത് റിമൂവ് ചെയ്ത സമയത്ത് തന്നെ അത് റെഡിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സാംസങ്ങിൻ്റെ തന്നെ വേറെ ഏതൊരു ഡിസ്പ്ലേ കൂടി ഉണ്ട്, A28 അതിൻ്റെ അതിലിപ്പോൾ ആ ലിക്വിഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ലിക്വിഡിൽ പെട്ടെന്ന് കണക്ടർ റിമൂവ് ആയി കിട്ടും. അതില്ലെങ്കിലും കിട്ടും, പക്ഷേ അത് ഫ്ലെക്സ് ഉപയോഗിക്കുന്നതിന് പകരം കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഡിസ്പ്ലേൻ്റെത് ഏകദേശം ഒരു 3-4 സെക്കൻഡിനെ കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് റിമൂവ് ആയി കിട്ടിയ കണക്ടർ. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സാധാഗതിയിൽ മറ്റേ കണക്ടർ ബെൻഡായി പോവുക അല്ലെങ്കിൽ ഒരു സൈഡ് ഉരുകി പോവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും കാണുന്നില്ല. പിന്നെ അതൊരു ഡ്യൂപ്ലിക്കേറ്റ് MI Y20 ടച്ചിൻ്റെ കണക്ടറാണ്. അതും ഡ്യൂപ്ലിക്കേറ്റ് അതിനെ കൊണ്ടായിരിക്കും പെട്ടെന്ന് കിട്ടി, മറ്റേനെക്കാട്ടി അത്രയ്ക്കും സമയം എടുത്തിട്ടില്ല. അത് ഊരി കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ടില്ല, ആകെ ഒരു 2 വെക്കുന്ന സമയം കൊണ്ട് തന്നെ അങ്ങോട്ട് വന്നു പോയിട്ടുണ്ട് അതിൻ്റെ മുകളിൽ നിന്ന്. പക്ഷേ കണക്ടർ ഒന്നും ആയിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ട്. അത് വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ ഏതൊരു ഹോണറിൻ്റെ ഡിസ്പ്ലേ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതും കോപ്പി ഡിസ്പ്ലേ ആണ്. അതിലും ആ ലിക്വിഡ് ഇപ്പോൾ തേച്ചുകൊണ്ടിരിക്കുക. അത് വേണ്ടി തന്നെ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് റീഫിറ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ അത് ഇവിടെ മൈക്രോസ്കോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അതിന് പറ്റിയില്ല. പിന്നെ അതങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഷോപ്പിൽ നിന്നാണ് ചെയ്യായിരുന്നത്, വീട്ടിൽ നിന്നാണ് ചെയ്ത് നോക്കുന്നത്. അപ്പം പിന്നെ റീഫിറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. അതും ടച്ച് കണക്ടർ ഈ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേക്കൊക്കെ ഒറിജിനൽ ഡിസ്പ്ലേക്ക് ടച്ച് കണക്ടർ വരുന്നത് ഒരു ഡിഫറെൻ്റ് ആണല്ലോ. നമ്മൾ കേസിയോൻ്റെ കാൽക്കുലേറ്ററിനൊക്കെ വരുന്ന മാതിരി ആ കണക്ടർ റിമൂവ് ആയി കിട്ടുന്നുണ്ട്. ഈ iPhone 7 ടച്ചിൻ്റെ ഒക്കെ കണക്ടർ വരുന്നുണ്ടല്ലേ, അതേമാതിരിയുള്ള അതും ആ സ്ട്രിപ്പ് വലിയ ഡാമേജ് ആവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഊരി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ സ്ട്രിപ്പ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ IC മാത്രം ഒന്ന് ഊരിയെടുത്ത് നോക്കി. അതും ഫാസ്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. സ്ട്രിപ്പിൻ്റെ മുകളിൽ വരുന്ന IC ഉണ്ടല്ലോ, അതും പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അതിപ്പോൾ IC ഉരുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു 3-4 സെക്കൻഡ് സമയം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതാ വന്ന് ലെഡ് അത്രയ്ക്ക് ആ ഐസിൻ്റെ ആ വലുപ്പത്തിൽ തന്നെ ഉള്ളിൽ ഫുള്ളായിട്ട് ലെഡ് ഉണ്ടായിരുന്നു. അത് ഉരുകി കിട്ടിയോ ആ കുറഞ്ഞ സമയം കൊണ്ട്. പിന്നെ ആ IC ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. അത് ആ ലെഡും പെട്ടെന്ന് ഉരുകി കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് IC ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാൻ പറ്റും. ഇത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് IC കണക്ടറും കാര്യങ്ങളൊക്കെ ICൻ്റെ മുകളിലുള്ള ലെഡ് ക്ലീൻ ചെയ്യാനൊക്കെ ബ്ലോവർ വെച്ച് ചെയ്യുന്നതിൻ്റെ പകരം പിന്നെ ഏത് അയണിലും സപ്പോർട്ടാവും കേട്ടോ. അത് ആ ഇതിന് ആ ഹോളിൽ അതിൽ കയറുന്ന അയണിനൊക്കെ സപ്പോർട്ടാവും. ഇതും ടച്ച് കണ്ടർ ഊരിയതാണ് കേട്ടോ, സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ തന്നെ ടച്ച് കണ്ടർ വരുന്നുണ്ടല്ലോ, അത് ഊരിയെടുത്തതാണ്. അതും പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി അതൊന്ന് റീഫിറ്റ് ചെയ്ത് നോക്കണം എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന്. സാധാഗതിയിൽ ആ കണക്ടർ അതിൻ്റെ സ്ട്രിപ്പും കട്ട് ചെയ്തിട്ടൊന്ന് IC ഊരി നോക്കി, അതും ഫാസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ചെറിയ കപ്പാസിറ്റർ ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന്. അതും വരുന്നുണ്ട് പെട്ടെന്ന് തന്നെ.
ഏതായാലും സപ്പോർട്ടബിളാണ്. ഒരു എത്ര ഹോൾ അതിന് വരുന്നത്? 4 ഹോളിട്ട് വരുന്നുണ്ട്. 4 ഹോളിൽ ഉള്ളിൽ കയറാൻ പറ്റുന്ന അയണിനൊക്കെ സപ്പോർട്ടാവും. അതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് ട്രെഡുള്ള ഹോള് വരുന്നത്. അതാണ് നേരത്തെ ഊരി വെച്ചത് അതിൻ്റെ മുകളിൽ നിന്ന്. ഇത് ഏതോ കോപ്പി ഡിസ്പ്ലേ ആണ്. പിന്നെ ഞാൻ മാറ്റി വെച്ചത്. അതൊരു നോർമൽ അയൺ ഉണ്ടല്ലോ, ഒരു 10-200 രൂപ വരുന്നത്. ആ അയണിൽ ഇട്ടിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അയൺ ഓഫ് ചെയ്തു. പക്ഷെ ഇത് ഫുള്ള് പിച്ചളാണെന്ന് തോന്നുന്നു കേട്ടോ. റെസ്റ്റ് പിടിക്കില്ല എന്തായാലും. നല്ല ചൂടുണ്ട്, തൊടാൻ കഴിയുന്നില്ല. ഇതിലേക്ക് വരെ ചൂട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ അയൺ മാറ്റി വെച്ചിട്ട് നോർമലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആ അയൺ എടുത്ത് ഈ ടൈപ്പ് ബിറ്റ് വരുന്ന അയൺ കുറേ ഉണ്ട് ഇപ്പോൾ. ഒരുവിധം എല്ലാ സർവീസ് സെൻ്ററിൽ ഈ ടൈപ്പ് അയണായിരിക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സോൾഡർ ഉണ്ടായുള്ള നോക്കിയിട്ടില്ല, അതൊക്കെ പറ്റേണ്ടിയാണ്. ഏതായൺ ഇട്ടിട്ട് അടിയിലുള്ള സ്ക്രൂ ടൈറ്റായി കഴിഞ്ഞാൽ ഇവിടെ നിന്നോളെ. അതിൻ്റെ സപ്ലൈ പ്ലഗ് അവിടെ റെഡിയല്ല, ലൂസ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലെ സമയം പോയത്. പിന്നെ പ്ലഗ് റെഡിയാക്കിയ കുത്തിയതിൻ്റെ ശേഷം ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, അത് റെഡിയാണ്. പിന്നെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ഓഫ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയപ്പോൾ ഓഫ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ടെമ്പറേച്ചർ ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. ആ ഹീറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. തൊടാൻ കഴിയുന്നില്ല കൈനെ കൊണ്ട്. അങ്ങനെ അയണിൻ്റെ ആ ബിറ്റ് മാറ്റിയിടണമല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ വന്നിരുന്നൊരു ചെറിയ ബിറ്റ് ഉണ്ട്. അത് ഇട്ടതിൻ്റെ ശേഷം വേണം ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അയണും ചൂടായി പോയിക്കണം. ഒരു 3-4 സെക്കൻഡ് ഓണാക്കി വെച്ച സമയത്ത് അങ്ങനെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബിറ്റ് ഇട്ട്, ആ ബിറ്റ് ഇട്ടതിൻ്റെ ശേഷം ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിന് വേണ്ടിയില്ല 4 ഹോള് വരുന്നുണ്ട്. അതിൽ ഒരു ഭാഗത്ത് മാത്രമേ ട്രെഡ് വരുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ട്രെഡ് ഇല്ലാത്തതാണ്. ഒന്ന് വലിയ ഹോളാണ്, T2ൽ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പിൽ. പിന്നെ ഒന്ന് ചെറുതാണ്, അതിന് ട്രെഡ് വരുന്നില്ല. പിന്നെ ഇപ്പോൾ ആ കയറിയത് ട്രെഡുള്ള ഭാഗമാണെന്ന് തോന്നുന്നു. അതല്ല, ആ ഭാഗത്തും ട്രെഡില്ല. അതൊന്നാമത് കൈമ പിടിക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്കും ചൂടിനെ കൊണ്ട്. അത് റെഡിയായി. ആ ട്രെഡ് തന്നെ കയറി. പക്ഷെ അതോ ശരിക്കും ഒന്നായിട്ട് പിടിക്കുന്നതായിരുന്നു. ആയം പിടിച്ച് തിരിച്ചിട്ട് ആ സൈഡ് ഭാഗം തിരിഞ്ഞു പോകുന്നുണ്ട്, കിട്ടുന്നില്ല അത്. റെഡിയാണ്, അതിപ്പം കയറിയിട്ടുണ്ട്. ശരിക്കും ഈ സമയത്ത് അതിൻ്റെ അടിയിലുള്ള സ്ക്രൂ വേണം നിർബന്ധമില്ല കേട്ടോ. അതിൽ തന്നെ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ മറ്റേ അയണാണെങ്കിൽ സ്ക്രൂ ഇടുന്നത് നല്ലതാണ്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അയണിൻ്റെ ബിറ്റ് മാത്രം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, ബിറ്റ് എന്ന് പറയുന്ന ആ കോയിലുണ്ടല്ലോ അയണിൻ്റെ വൈറ്റ് വരുന്നത്, ആ കോയിൽ മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്താൽ വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അയണൊന്നും ഇല്ലാതെ അങ്ങനെയാണ് ചെറിയൊരു കോസ്റ്റിന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നോർമൽ അയണിലും വർക്കാവുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് ചൂടായി എടുക്കാൻ സമയം എടുക്കുന്നുണ്ട്. മറ്റേ അയണിൻ്റെ മാതിരി മറ്റേ അയണ ഒരു 3-4 സെക്കൻഡ് സമയം കൊണ്ട് തന്നെ ചൂടായിക്കണം. ഇത് കുറച്ച് സമയം എടുത്തിട്ടും ചൂടായി കിട്ടുന്നില്ല. പിന്നെ അധികം കാത്തു നിന്നിട്ടില്ല ഞാൻ. പിന്നെ അപ്പം തന്നെ ഉള്ള ചൂടിൽ ഊരാൻ നോക്കി. പക്ഷെ മറ്റേ അയണിൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് ഇത് കിട്ടുന്നില്ല. ഒന്ന് ജസ്റ്റ് ആ ലിക്വിഡ് അതിൻ്റെ മുകളിലാക്കി നോക്കാം, അത് ഉരുകുന്നുണ്ടോയെന്ന്. അത് ഉരുകുന്നുണ്ട്, ഒരു ചെറിയ ചൂടേ ഉള്ളൂ. ഞാൻ നേരത്തെ ആ ഗം അതിൻ്റെ മുകളിൽ നിന്ന് പോക്കാണ്, ആ ബ്ലാക്ക് കളറായിട്ട്. അത് അതിൻ്റെ മുകളിൽ പിടിച്ചിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഡബിൾ സൈഡ്. അതിൻ്റെ ശേഷം വേറെ കോപ്പി ഡിസ്പ്ലേ ഉണ്ടായിരുന്നു, അതിൻ്റെ കണക്ടറും കൂടി ഊരാൻ വേണ്ടി നിൽക്കുക. അത് അതിൻ്റെ മുകളിൽ ആ ലിക്വിഡ് തേച്ച്
ഇതെന്തായാലും നല്ല യൂസ്ഫുൾ ആട്ടോ, ലിക്വിഡ് വരുന്നത് പെട്ടെന്ന് ഊരി കിട്ടുന്നുണ്ട്. വലിയൊരു പുകയും വരുന്നില്ല, പുക ഉണ്ട് പക്ഷെ എന്നാലും അത്ര ഒരു സാധാരണ റോഷ്യൻ ഫ്ലെക്സിൻ്റെ ഒരു പുക വരുന്നില്ല. അത് ഒരു ഇത് ടൈപ്പ് തന്നെയാണ്. ഇത് ഊരി കിട്ടാൻ കുറച്ച് സമയം എടുത്തു മറ്റേ അയാൾ 2-3 സെക്കൻഡിനെ കൊണ്ട് ഊരി കിട്ടിയതാണെങ്കിലും ഇതിൽ കുറച്ചുകൂടി സമയം എടുക്കുന്നുണ്ട് ഊരി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ ആ ചൂട് അങ്ങോട്ട് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ സ്ട്രിപ്പിൻ്റെ മുകളിലേക്ക് വന്നു തുടങ്ങിയിരിക്കണം, പിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് പിന്നെ അതിൻ്റെ മുകളിൽ നിൽക്കുന്നുമില്ല. അത് ബ്ലേഡ് എടുത്തിട്ട് അമർത്തി പിടിച്ചത്. ഇതിപ്പോൾ ഊരി കിട്ടും. ആരും മറ്റേ 450 ടെമ്പറേച്ചറുള്ള അയാളിൽ ഒരു 3 സെക്കൻഡ് 2 സെക്കൻഡിനെ കൊണ്ട് തന്നെ ഊരി കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് നോർമൽ അയണായിട്ടായിരിക്കും കിട്ടാൻ എത്ര സമയം എടുക്കുന്നത്. അതങ്ങനെ ഊരി കിട്ടി. പിന്നെ ഇതിൻ്റെ ശേഷം ഇനിയിപ്പോൾ അവിടെ വേറെ എന്താ ഉള്ളത്? വേറൊരു ആ ഡിസ്പ്ലേൻ്റെ ടച്ച് കണക്ടർ ഒന്ന് ജസ്റ്റ് ഊരി നോക്കിയതാണ്. അത് ഞാൻ ഫസ്റ്റ് കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. 4 കണക്ഷനല്ലേ, 4-5 കണക്ഷനല്ലേ ഉണ്ടാവുള്ളൂ. അതിനെക്കൊണ്ട് പിന്നെ അത് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, അത് ഇപ്പോൾ ടച്ച് കണ്ടർ അതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടിരിക്കുക. അത് ടച്ച് കണ്ടർ ഊരിട്ടോ. അത് പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ചുകൂടി ചൂടായല്ലോ. മറ്റേത് അയണ വെച്ച ഉടനെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നത്. അത് ഇതിനെക്കൊണ്ടായിരിക്കും മറ്റേ കുറച്ച് സമയം എടുത്തത്. ഇത് കുറച്ച് പെട്ടെന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇനി കഴിഞ്ഞ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്തു തരണം. ഇത്രയും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും